കാച്ചിൽ പുഴുങ്ങിയതും മീൻകറി മീൻകറി മീൻ വറുത്തതും ചമ്മന്തി ചമ്മന്തി മുളക് പിടിച്ചത് പച്ചമുളകും പച്ചമുളകും ഇത് നിങ്ങളുടെ തൊഴിലുറപ്പില് എല്ലാരും കൂടി ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഞങ്ങൾ 10, 20, 22 പേര് കൂടി ഉണ്ടാക്കി എല്ലാവരും അവിടുന്ന് ഇവിടുന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് ഉണ്ടാക്കി കാച്ചില് വിഴുങ്ങും. അപ്പൊ കേട്ടല്ലോ അത്ര ടേസ്റ്റ് ആണത്. നിങ്ങൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കാം. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വറുത്തത് വെച്ചത് മുളക് പച്ചമുളകും ചുവന്നുള്ളി ഇടിച്ച് ഒരു വർഷം തിന്നു നോക്കാം. വെളിച്ചെന്ന് കഴിക്കണം, പച്ച വെളിച്ചെന്ന് കഴിക്കണം, ഉള്ളി പച്ചമുളകും കന്തരിമുളകാണ് വേണ്ടത്. ഇപ്പൊ കന്തരിമുളക് കിട്ടാൻ പാടാണല്ലോ. മുളക് കൂടി ഇടിച്ച് നല്ല സൂപ്പറായിട്ട് തിന്നാം. ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് നല്ല സന്തോഷമായിട്ടിരുന്ന് വട്ടം കൂടി ഇരുന്ന് ഞങ്ങൾ തിന്നും കഴിഞ്ഞു. ഒരു ചട്ടിയിൽ എടുത്തും കിട്ടും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുട്ടോ. ഇന്ന് ഉണ്ടാക്കണ ആള് മാറിയാട്ടോ, എൻ്റെ സഹായിയാണ്. അവരുണ്ടാക്കുന്ന രീതിയാണെന്ന് കാണിച്ചു തന്നെ. കടുകിടുവോ? അതെനിക്കല്ല, കുമാരി എങ്ങനെ ഉണ്ടാക്കണേന്ന് വെച്ചാൽ അതുപോലെ. കടുക് ഇട്ടു, ഉലുവ ഉലുവ ചേർത്തു. ആ ഫ്ലെയിം കുറച്ച് കിട്ടും. ആ ഇനി ആയിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഇടുന്നു. ആ ഇട്ടോ. അതിൻ്റെ കൂടെ പച്ചമുളക് ഇടും. എന്നാലാണ് ശരിക്കും വേപ്പില ചൂടാവണം. ഉളിയും കൂട്ടി വെച്ച് വെച്ചിട്ട് കറിവേപ്പില ഇട്ടു. ഇന്നത്തെ മത്തിക്കറി അടിപൊളിയാട്ടോ. ഞാനല്ല ഉണ്ടാക്കണേ, എൻ്റെ സഹായിയാണ് കേട്ടോ. അടിപൊളി കറി ഉണ്ടാക്കണേളാ. ഇട്ടോ നിന്നാക്കണ മുളക് പൊടി. മുളകുപൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. ശരിക്കും ഒന്ന് മൂക്കട്ടെ കേട്ടോ. അതെ ആയോ. മൂത്ത് കഴിഞ്ഞു. പുളിയോ? പുളി പിന്നെ ഇടുള്ളൂ അല്ലേ. പുളി വെള്ളം ഒഴിച്ചിട്ട് പുളി ഇട്ട് തിളപ്പിക്കും. എടുത്ത് പുളി ഇട്ടു. കുടംപുളി കുടംപുളി ഇട്ടു. ആ
പാകത്തിന് ഉപ്പ്, ഉപ്പ് അത് മതി. ഇനി തിളയ്ക്കണം. ഒന്ന് ശരിക്കും തിളച്ച് പുളിയുടെ മണം വരുമ്പോഴത്തേക്കും മീൻ പറിക്കിടാം. തിളച്ചാ എന്നാ ശരി. ഇതേ ഞാൻ വരിക. പകുതി പകുതി ഇട്ടാൽ മതി. പകുതി നമുക്ക് വറക്കാം. പറക്കിട് മീൻ വറക്കുന്നതിന് വേണ്ടി മുളക് പൊടി ചേർത്തു, ഉപ്പ്, കുരുമുളക്, കുറച്ച് എരിവ് കുറച്ചാൽ മതി കേട്ടോ. ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് കുറവാണ്. ഏകദേശം മഞ്ഞപ്പൊടി, ആ തൈകൊണ്ട് നന്നായിട്ട് തിരുമണം. കുറച്ച് നേരം വാച്ചേക്കണം അല്ലേ. മീൻകറി നന്നായിട്ട് തിളച്ചോണ്ടിരിക്കണു. വറക്കാനായിട്ട് പാത്രം വെച്ചോ. മീൻകറി റെഡി ആയിരിക്കുന്നു. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ അല്പം പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇടാം. മീൻ വറുത്തതും റെഡിയായിരിക്കും. ഇതൊരു കാച്ചിലാണ് കേട്ടോ. ഈ കാച്ചിൽ പുഴുങ്ങിയതും മീൻകറിയാണ് കഴിക്കുന്നത്. ഒരു കഷ്ണം എടുത്ത് ചെത്തിയെടുക്കത്. കാച്ചിൽ നുറുക്കി കഴിഞ്ഞാ കാച്ചിൽ അടപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ടു. തിളക്കും വെച്ച് ഊറ്റാം. ഉപ്പിടും കല്ല് താഴെ കിടക്കണം. കഴുകിയിടുക, കഴുകിയിടുക കേട്ടോ. ഇത് കാച്ചിലിന് കൂട്ടാനാ കേട്ടോ. ഉള്ളിയും മുളകും ഉപ്പും അല്ലേ. ചുവന്നുള്ളി, കല്ലിന്റെ കട മറച്ചിട്ടിരിക്കണം. കല്ലിന് എത്തൂല. റെഡിയായി. ഒരു പ്ലേ വെളിച്ചിനെയും കൂടി ഒഴിച്ച സൂപ്പറായി. കാറ്റിൻ്റെ തൊട്ട് കൂട്ടാൻ സൂപ്പർ. സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ സൂപ്പറായി. എടുക്കുക.